ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചൂടായതുകൊണ്ട് ഇങ്ങനെ നല്ല ഇനങ്ങൾ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ലവ് ബേർഡ്സ് കൂട്ടിൽ ഇന്നലെ രാത്രി കയറിയതാണിത്. നേരം വെളുക്കുമ്പോഴേക്കും ആശാൻ ഒരു 6 കിളിക്കുഞ്ഞുങ്ങളൊക്കെ അകത്താക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊന്നും ഇത് ആദ്യമായിട്ടല്ല കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ കുറച്ചപ്പുറത്തൊരു വീട്ടിൽ ഒരു വലിയൊരു കിളിക്കൂടുണ്ട് അവർക്ക്. അതിൽ ഇതേപോലെ സാധനം കയറിയിട്ട് അവർ ആകെ ഇടുങ്ങാറായി. അപ്പോൾ ഇതിൻ്റെ മണം പിടിച്ച് വരണതുകൊണ്ട് എന്തായാലും ലവ് ബേർഡ്സിനെയും മറ്റ് കിളികളെയും പക്ഷികളൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാളി. ഞങ്ങൾ ഇതുകൊണ്ട് ആകെ ഇടുങ്ങേറായിക്കരുന്നു. ഇതിനെ ഇളക്കാനും പറ്റില്ല, ഇളക്കി താഴെ ചാടിയാൽ എന്താ കാട്ടണമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ താനൂർ എന്ന് പറഞ്ഞൊരു കൂട്ടായ്മന്ന് ആൾക്കാർ വരുന്നത്. അതിലൊരു ആഷിഖ് എന്ന് പറഞ്ഞ ഒരാളെ നമ്പർ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നു. അതിൽ വിളിച്ചപ്പോൾ പെട്ടെന്ന് 2 ആൾക്കാർ വന്നു അവിടുന്ന്. അവരത് വളരെ സിമ്പിളായിട്ട് പിടിച്ചൊരു ബോട്ടിലാക്കി കൊണ്ടുപോയി. ഞങ്ങൾ വിളിച്ചുടനെ വന്ന് സഹായിച്ചവരല്ലേ, ഒരു സന്തോഷത്തിന് വേണ്ടി കുറച്ച് കാശ് കാണിച്ച് അവരതൊന്നും മേടിക്കാതെ ചിരിച്ചുകൊണ്ട് പോയി. ആ വെപ്രാളത്തിൽ അവർ പേരും ചോദിക്കാൻ മറന്ന്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് താനൂരിലെ സന്നദ്ധ സംഘടനകളായ അങ്ങനത്തെ സന്നദ്ധ സംഘടനകളിൽ ഒന്നാണ് നമ്മുടെ താനൂർ. ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. സാധാരണക്കാരാണ്, കൂലിപ്പണിക്കാരാണ്, പല വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർ ഒരു പ്രത്യുപകാരം ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ കുറേ പാവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയും അവരെ തടി കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് അതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, അവരോട് ഹൃദയം തുറന്ന് നന്ദി പറയുക, ഇത്രയൊക്കെ തന്നെ അവരോടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. എന്തായാലും അവരെ അതിൽ നമ്മുടെ താനൂർ എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിൽ 2 പേരെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ അതിൻ്റെ മേലെ ഈ വീഡിയോയുടെ മേലെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാം. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ അവർ വരും. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ആവശ്യപ്പെട്ടാലോ ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ 2 പേരെ എനിക്ക് പേരറിയില്ല, പക്ഷെ അവരെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ശരിക്കും അവരെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നന്മ ചെയ്യണ എല്ലാ സംഘങ്ങൾക്കും വേണ്ടി നമുക്ക് മനസ്സൊരുക്കി പ്രാർത്ഥിക്കാം. അവരൊക്കെ വിജയമാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ തന്നെ വിജയം. ഇവരാണ് ആ 2 പേര് നമ്മുടെ താനൂർ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ സഹായിക്കാൻ എത്തിയവർ. ദാവിടെ ദതിന്റെ ദപ്പുറത്ത്